നമസ്കാരം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കുരുമുളക് വില. കുരുമുളക് ഗാർബിൾഡ് 718 രൂപ, അൺഗാർബിൾഡ് 698 രൂപ. കുരുമുളക് പുതിയത് 688 രൂപ. കുരുമുളക് നാടൻ 670 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ഇനി പച്ച കുരുമുളക് 230 രൂപ. അടയ്ക്ക പുതിയത് 380 രൂപ. അടയ്ക്ക പഴയത് 470 രൂപ. അടയ്ക്ക പച്ച 60 രൂപ. സിംഗപ്പൂർ അടയ്ക്ക 280 രൂപ. നാളികേരം 51 രൂപ. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.